BLDCയിലേക്ക് ഞങ്ങൾക്ക് മാറ്റണം, എന്ത് ചെയ്യണം? ഞങ്ങൾ ഇനിയിപ്പോൾ ഒരു പുതിയ ഫാന് അവിടെ വാങ്ങിച്ച് വെക്കുന്നത് ഇപ്പം ഞങ്ങൾ കംഫർട്ട് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും മെസ്സേജ് അയച്ചിരുന്നു, വിളിച്ചു ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് BLDC കിറ്റ് ആണ് നമ്മൾ ഇന്ന് നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അതായത് നിലവിലുള്ള ഫാനിനെ നമുക്ക് എന്ത് ചെയ്യാം, BLDC കിറ്റ് വെച്ചും കൊണ്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. BLDCയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് BLDC ഫാനിൻ്റെ കിറ്റ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇന്ന് ഇപ്പം നമ്മളടുത്ത് നമ്മളെ ഒരു സഹോദര സ്ഥാപനത്തിൽ നമ്മളടുത്ത് കിറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഉള്ള വീഡിയോസാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. BLDC കിറ്റ് 2 ടൈപ്പ് വരുന്നുണ്ട്. ആ 2 ടൈപ്പിൻ്റെ വിശദീകരിച്ച് അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് അടുത്ത് ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നമ്മൾ BLDC കിറ്റുകൾ നമ്മളെ പഴയുള്ള ഫാനുകളിൽ കയറ്റാൻ കഴിയുന്നത്, അതായത് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫാനുണ്ട്, അതിനെ BLDC ആക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഒരു BLDC കിറ്റിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പല ആൾക്കാരും വീട്ടിൽ ഫാനുകൾ പഴയത് നമ്മുടെ അടുത്തുണ്ടാവും, അല്ലെങ്കിൽ പുതിയതായിട്ട് വാങ്ങിച്ചു വെച്ചത്